1993-94 ആ കാലഘട്ടം എത്തിയപ്പോൾ യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കണമെന്നുള്ള ഭയങ്കരമായൊരു ആഗ്രഹം. അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ആ കൂട്ടായ്മയിൽ തന്നെ സെയിൻറ്റ് പോൾസ് കോളേജിൽ അന്ന് പ്രൊഫസറായിരുന്ന പ്രൊഫസർ എം എ ക്ലീറ്റസ്, അദ്ദേഹത്തോട് ഞാൻ ഈ ആഗ്രഹം പറഞ്ഞു. എനിക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും കർത്താൻ വേണ്ടി ചെയ്യണം, പ്രത്യേകിച്ച് യൂത്ത്സിനിടയിൽ. അദ്ദേഹം പറഞ്ഞത് ഇന്റർ കോളേജിയേറ്റ് പ്രേയർ ഫെലോഷിപ്പ്, ചുരുക്കത്തിൽ ICPF എന്നൊരു സംഘടനയുണ്ട്. എന്തുകൊണ്ട് ഡാമിയൻ അതിൽ പ്രവർത്തിച്ചുകൂടാ? അദ്ദേഹം തന്നെ അതിനുവേണ്ടി പറഞ്ഞത് അശോക് വർഗീസ് എന്നൊരു സഹോദരനുണ്ട്, വളരെ പാഷനേറ്റ് ആയി യുവജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന അന്നത്തെ സ്റ്റാഫ് വർക്കറാണ്, ICPF-ന്റെ അന്നത്തെ എറണാകുളം ചാപ്റ്ററിന്റെ സ്റ്റാഫ് വർക്കറാണ്. അദ്ദേഹവുമായി പരിചയപ്പെടുത്തി തരാം. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ ബൈക്കിൽ പോവുകയാണ്. പക്ഷേ ആ സീസണിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ മഴ അന്ന് പെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എറണാകുളത്തെ തേവര ഭാഗത്ത് എവിടെ ഒരു വീട്ടിൽ ഒരു പ്രേയർ നടക്കുന്നുണ്ട്, അവിടെ ചെന്നാൽ അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മഴ നനഞ്ഞ് രാത്രിയിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു കൂട്ടായ്മ നടക്കുന്നു, അതിൽ അദ്ദേഹമുണ്ട്, ശുശ്രൂഷിക്കുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് അശോക് വർഗീസ് എന്ന സഹോദരനെ കാണുന്നത്. 93-ന്റെ അവസാനമാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏകദേശം ഒരു 10 ദിവസങ്ങളോളം ഉപവാസത്തിലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഉപവാസം. അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവ് പ്രത്യേകമായ ഒരു ദർശനം എൻ്റെ അകത്ത്, ഒരു ശക്തിയേറിയ ഒരു യൂത്ത് മൂവ്മെന്റ് ആരംഭിക്കുക. അപ്പം ഞാൻ ഒറ്റയ്ക്ക് മണിക്കൂറുകൾ ദൈവത്തിൽ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ വിഷൻസും പ്രൊഫറ്റിക് അറ്റൻസസും എല്ലാം കർത്താവ് തന്നു. അതിനിടയിലാണ് കർത്താവ് ശക്തമായി ദർശനം തന്നപ്പോൾ ആ ശുശ്രൂഷകൾക്ക് വിളിക്കേണ്ട ഒരു പേര്, അതും കർത്താവ് ഉള്ളിൽ തന്നു. ദ മാസ്റ്റർ മിനിസ്ട്രീസ്. ദ മാസ്റ്റർ എന്ന് പറയുന്നത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ പോലും ദ ലോർഡ് ജീസസ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യേശു കർത്താവ് എന്ന ഗുരുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ശുശ്രൂഷ. ഒരു മനുഷ്യനോട് വരണ്ട, യേശുവാണ് ഈ ശുശ്രൂഷകളുടെ നായകത്വം. അങ്ങനെ ശക്തമായി അകത്ത് പ്രേരണ ലഭിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് തുടങ്ങാനൊരു സ്ഥലം വേണം. അങ്ങനെ സെർച്ച് ചെയ്ത് കലൂർ ഭാഗത്ത് നമ്മുടെ ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ആൽഫിയ ടൂറിസ്റ്റ് ഹോം ഉണ്ട്. അതിൻ്റെ 106-ാം നമ്പർ മുറി. അത് വാടകയ്ക്കെടുത്ത് അവിടെയാണ് നമ്മുടെ ഒരു പ്രാർത്ഥന ആരംഭിക്കുന്നത്. എന്നിട്ട് അന്ന് എന്താണ് സംഭവിച്ചത് ആൽഫിയ ടൂറിസ്റ്റ് ഹോമില്? ആൽഫിയ ടൂറിസ്റ്റ് ഹോമിനകത്ത് എനിക്ക് തോന്നുന്നു ഡേ 1 അതിനകത്തിരുന്ന് മുറിയെല്ലാം ക്ലീൻ ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് കയറി. അത് ചെയ്തത് ടൂറിസ്റ്റ് ഹോമിലുള്ള കട്ടിലെ ബെഡ് എടുത്ത് താഴെയിട്ട് മറ്റുള്ളവർ സൗണ്ട് കേൾക്കാതിരിക്കാൻ അതിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കൊന്ന് വിതിൻ 5 മിനിറ്റ്സ് ആ യുവാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. അടുത്ത ദിവസം മറ്റൊരു ചെറുപ്പക്കാരൻ വന്നു, വിതിൻ 5 മിനിറ്റ്സ് ആ യുവാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ഓരോ ദിവസവും ഒന്നോ രണ്ടോ യൂത്ത്സ് ആ സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, യെസ്, ഫസ്റ്റ് ടൈം അവർ വരുന്നു, അവരോട് സുവിശേഷം പറയുന്നു. അടുത്ത 5 നിമിഷങ്ങൾക്കുള്ളിൽ പരിശുദ്ധാത്മാവിൽ അവർ നിറയുക. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എനിക്ക് തോന്നുന്നു അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യം, സകല ജഡത്തിന്റെ മേലും അന്ത്യകാലത്ത് തന്റെ ആത്മാവിനെ പകരുമെന്ന് പറയുന്നു. വയസ്സന്മാരല്ല, യൂത്ത്സ് ആയിട്ടുള്ള പഠിക്കുന്ന കുട്ടികള്, കോളേജിൽ പഠിക്കുന്നവര്, ആ സമയത്ത് അവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ MG റോഡിലൊക്കെ ഉള്ള ടെക്സ്റ്റൈൽ ഷോറൂമുകളിൽ ഒരു മാനേജറായിരുന്നവർ കാണുന്നൊരു ഫിനോമിനൻ എന്ന് പറയുന്നത് വരുന്നവരെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയുന്നു. അതുകൊണ്ട് ഈ ക്രിസ്തീയ പാരമ്പര്യമോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ദീർഘനാളുകളുടെ ഒന്നുമില്ല ആവശ്യമില്ല സത്യത്തിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനായിട്ട്. ആരുടെ മേലും എന്ന് വെച്ചാൽ അന്ത്യകാലത്ത് സകല ശരീരങ്ങളുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും എന്നാണ് കർത്താവ് പറയുന്നത്.